ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഐറ്റം, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം മസാലക്കഞ്ഞിയാണ്. മസാലക്കഞ്ഞി, എല്ലാ മസാലകളും ചേർത്തിട്ടുള്ള ഒരു കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരുപാട് നല്ല ആരോഗ്യകരമായിട്ടുള്ള ഗുണങ്ങളും നമുക്ക് വിശപ്പില്ലായ്മ, ദഹനം, ക്ഷീണം ഇതൊക്കെ അകറ്റാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു കഞ്ഞിയാണ്. അപ്പോൾ ഇതിന് വേണ്ട മസാലക്കൂട്ടുകൾ എന്തെന്ന് നമുക്ക് പരിചയപ്പെടാം. ആദ്യം ഒരു 5 ചെറിയ ഉള്ളി പിന്നെ തൊലി കളഞ്ഞത്, പിന്നെ ഏലക്കായ, ഒരു 3 ഏലക്കായ, കുറച്ച് ഗ്രാമ്പു, പിന്നെ ഒരു ചെറിയ സ്പൂണ് മല്ലി, പിന്നെ നല്ല ജീരകം, കുറച്ച് കൂടുതൽ മല്ലി നല്ല ജീരകം, പിന്നെ കരിഞ്ചീരകം, പിന്നെ ഉലുവ കുറച്ച് കൂടുതൽ വേണം, പിന്നെ കുരുമുളക് എരിവിനനുസരിച്ച് കുരുമുളക്, പിന്നെ അയമോദകം, കുറച്ച് അയമോദകം, പിന്നെ ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, വേപ്പില, വെളുത്തുള്ളി ഒരു 4 എണ്ണം, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ തേങ്ങ ചിരകിയത്. ഈ കഞ്ഞിയിൽ സാധാരണ നമുക്ക് ഉണങ്ങലരി, അതായത് പൊടിയരി, ചെറിയ അരി, ഇതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. ഈ കഞ്ഞിക്ക് നമുക്ക് അരിയായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി ഏത് അരിയിലും ഇത് ചെയ്യാം. നമുക്കിപ്പോൾ മട്ട അരിയാണോ, കുറുവ അരിയാണോ, ഏത് അരിയാണോ നിങ്ങളെ കയ്യിൽ വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കഴുകി നല്ല വെള്ളത്തിലിട്ട് അതിലെ അഴുക്കെല്ലാം കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത് എന്നിട്ട് ഒരു കുക്കറിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വിസിലടിച്ച് നന്നായി വേവിക്കണം. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. അപ്പോൾ നമ്മൾ കുക്കറിൽ, നല്ലൊരു കുക്കറിൽ 1 കപ്പ് അരി നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് ഉപ്പ് ഇട്ടിട്ട് അടച്ചു വെച്ച് ഒരു ഏകദേശം ഒരു 2-3 വിസിലടിക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മളെ കഞ്ഞി ഏകദേശം ആയിട്ടുണ്ട്. 2-ാമത്തെ വിസിലാണിപ്പോൾ വന്നത്. ഇനി 3-ാമത്തെ വിസിൽ അടിച്ചതിന് ശേഷം ഇത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ മസാല അരപ്പ് എങ്ങനെ നോക്കാം. അങ്ങനെ നമ്മൾ ഈ മസാലക്കൂട്ടുകളെല്ലാം ഒരു ജാറിലോട്ട്, ഒരു മിക്സർ ജാറിലോട്ട് ഇട്ട് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായി മഷി പോലെ അരയണ്ട, നന്നായിട്ട് അരയണ്ട, കുറച്ച് തരി പെട്ടുന്ന രീതിയിൽ നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ നമ്മളെ മസാലക്കൂട്ടുകൾ മൊത്തം അരച്ചെടുത്തിട്ടുണ്ട്, വെള്ളം ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെന്ത ആ അരിയിലോട്ട്, കഞ്ഞിയിലോട്ട് നമുക്ക് ഒഴിക്കാം. അങ്ങനെ നമ്മളെ കഞ്ഞി നന്നായിട്ട് വെന്ത് പാകമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ മസാല അരപ്പ് ഇതിലോട്ട് ചേർക്കാം. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. നല്ല മണം വരുന്നുണ്ട്. ഇനി ഇത് ഒന്ന് തിളയ്ക്കേണ്ട ആവശ്യമുള്ളൂ, ചെറു ചൂടിൽ ഒന്ന് തിളയ്ക്കണം. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെച്ച് നമുക്ക് ചെറു ചൂടിലൊന്ന് തിളയ്ക്കാം. നമുക്കതുവരെ വെയിറ്റ് ചെയ്യാം. നമ്മളെ കഞ്ഞി എന്തായെന്ന് നോക്കാം. നമ്മളെ കഞ്ഞി ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. അയ്യോ, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക തരം മണമാണ്, ഒരു മരുന്നുകൂട്ടുകളുടെ ഒരു രീതിയിലുള്ളൊരു മണമാണ് വരുന്നത്. കഞ്ഞി നല്ല വെന്തൊടഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. നമ്മൾ കൂട്ടൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ തിളയ്ക്കാൻ പാടില്ല. കഞ്ഞി നല്ല വെന്തുടഞ്ഞ് പാകമായിട്ടുണ്ട്. നല്ല മണം. അപ്പോൾ നമുക്ക് ഇനി ഒരു കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. കഞ്ഞി എന്തായെന്ന് നോക്കാം. അയ്യോ, കഞ്ഞി ഇപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. കഞ്ഞി നന്നായി കുറുകി അതിലെ ആ കഞ്ഞി നല്ല ഒടഞ്ഞ് പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഒരു സെർവിങ് ട്രേയിലോട്ട് നമുക്ക്
ഷിഫ്റ്റ് ചെയ്യാം. അങ്ങനെ നമ്മളുടെ ആവി പറക്കുന്ന മസാലക്കഞ്ഞി അത് റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്, ചെറിയ രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. ആ രണ്ട് കാര്യങ്ങൾ, നല്ല പശുവിൻ നെയ്യിൽ കുറച്ച് ഉണക്കമുന്തിരി നന്നായി വറുത്തെടുത്തിട്ട് ഇതിലോട്ട് ഒഴിക്കുക. പിന്നെ നമ്മളെ പ്ലാവില, നമ്മൾ മറന്നുപോയ സംഭവം, പ്ലാവില. ഈ കഞ്ഞി പ്ലാവിലയിൽ, ഇളം ചൂടുള്ള കഞ്ഞി പ്ലാവിലയിൽ കുടിക്കുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ്. പ്ലാവില കിട്ടുന്നവർ അതുകൊണ്ട് കുടിക്കാൻ ശ്രമിക്കുക. കുമ്പിൾ കുത്തുക എന്ന് പറയുന്നതിന് പ്ലാവില കുമ്പിൾ, ഇതേപോലെ പ്ലാവില കുമ്പിൾ കുറച്ച് കഞ്ഞി എടുത്തുകൊണ്ട് കുടിച്ചാലുണ്ടല്ലോ, ഉഷാറാണ്. പ്ലാവിലയിലെ ഒരു ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്, അത് നമുക്ക് ഈ കഞ്ഞിയിലൂടെ കിട്ടും. അപ്പോൾ ഇന്നത്തെ മസാല കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല അസാധ്യ ഗുണവും നല്ല ടേസ്റ്റുമുള്ള കഞ്ഞിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, വീഡിയോസിൽ കമൻ്റ് ഇടണം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.